Hi dears, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു റിവ്യൂ വീഡിയോ ആയിട്ടാണ്. റിവ്യൂ എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ അടുത്തായിട്ട് റിവ്യൂ വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ അടുത്തായിട്ട് ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത് വാങ്ങിച്ചിട്ട് അത് യൂസ് ചെയ്ത് നോക്കുമ്പോഴത്തേനും അതിൻ്റെ എന്താണ് അതിൻ്റെ എക്സ്പീരിയൻസ് എന്നുള്ളത് അതിനൊരു ചെറിയൊരു ഗ്യാപ്പ് വരും അല്ലേ. എന്ത് സാധനമാണ് നമ്മൾ യൂസ് ചെയ്ത് നോക്കുമ്പോഴത്തേനും നമ്മുടെ ഫേസിന് അത് ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ അറിയണമെങ്കിൽ ഒരു ചെറിയ ഗ്യാപ്പ് വരും. അതുകൊണ്ടിട്ടാണ് ഞാൻ റിവ്യൂ ചെയ്യാനായിട്ട് വൈകിയത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യുന്ന ഈ വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. കാരണം ഞാൻ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു റിവ്യൂ തന്നെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും അത് ഉപകാരപ്പെടും. അപ്പോൾ എല്ലാവരും മിസ്സാക്കാതെ കാണുക. അത് മാത്രമല്ല, എൻ്റെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഇനാബിൾ ചെയ്ത് വെക്കണം. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് മിസ്സാക്കാതെ കാണാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണെങ്കിൽ തീർച്ചയായും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഇന്ന് ഞാൻ റിവ്യൂ ചെയ്യാൻ പോകുന്നത് ഈ ഒരു പ്രൊഡക്റ്റാണ്. natureessence ഒരു പപ്പായ ഫേസ് പാക്കാണ് കേട്ടോ. ഇത് നമുക്ക് ബ്രൈറ്റൻ ചെയ്യാനൊക്കെ വളരെ നല്ലൊരു പ്രൊഡക്റ്റാണിത്. 15 മിനിറ്റ് സ്കിൻ റിബൂട്ട്. നമുക്കൊരു 15 മിനിറ്റ് ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് അങ്ങനെ വെച്ചിരുന്നാൽ മതി. നമുക്ക് നല്ലൊരു ബ്രൈറ്റൻ ആയിട്ടുള്ളൊരു ഫീൽ കിട്ടും എന്നാണ് ഇവർ പറയുന്നത്. ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാവുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. natureessence മിക്ക പ്രൊഡക്ട്സും നല്ലൊരു ഇതാണ്. ഞാൻ നേച്ചേഴ്സിൻ്റെ അലോവേര ജെൽ യൂസ് ചെയ്തിട്ടുള്ള ആളാണ്. അതിൻ്റെ റിവ്യൂ ഞാൻ ചെയ്തിട്ടുമുണ്ട്. അത് നല്ലൊരു പ്രൊഡക്റ്റായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഫേസ് പാക്കും അത്യാവശ്യം നമുക്ക് നല്ലൊരു ഗ്ലോ തരുന്നൊരു ഫേസ് പാക്കാണ്. മാത്രമല്ല, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കിട്ടുന്ന ഒരു ഫേസ് പാക്കാണിത്. പിന്നെ ഇതിൻ്റെ ഡയറക്ഷൻസ് ഫോർ യൂസൊക്കെ ഈ ബാക്കിൽ ഇവർ കൊടുത്തിട്ടുണ്ട്. അതെല്ലാ പ്രൊഡക്ട്സിനും കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇതൊക്കെയാണ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ മെയിനായിട്ട് ഇവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. പിന്നെ ഇത് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്ത് തരാം. ഇത് കൂടാതെ തന്നെ നമ്മൾ എന്ത് പ്രൊഡക്റ്റ് ആണെങ്കിലും മേടിച്ച് യൂസ് ചെയ്തതിന് മുന്നേ ആയിട്ട് കയ്യിലൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് മാത്രം ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഈ ഒരു പപ്പായ ഈ നേച്ചേഴ്സിൻ്റെ ഈ പ്രൊഡക്റ്റ് ഞാൻ കയ്യിൽ യൂസ് ചെയ്ത് നോക്കിയപ്പോഴത്തേനും എനിക്ക് ആദ്യം ഒരു 2-3 മിനിറ്റത്തേക്ക് ഒരു ഇറിറ്റേഷൻ തോന്നിയിരുന്നു. നമുക്കൊരു പൊള്ളൽ പോലെ ഫീൽ ചെയ്തിരുന്നു ഫേസ് പാക്ക്. അത് കഴിഞ്ഞപ്പോഴത്തേനും അത് ഓൾമോസ്റ്റ് തന്നെ മാറി. അത് കഴിഞ്ഞ ശേഷമാണ് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് അത്യാവശ്യം ഒരു ബ്രൈറ്റനിങ് ഫീലിംഗ് ഒക്കെ തരുന്നുണ്ട്. ഭയങ്കരമായിട്ടൊരു ഇത് തരുന്നല്ല, ഞാൻ ഗ്ലോ തരും അങ്ങനെയല്ല, എന്നാലും അത്യാവശ്യം നമുക്കൊരു ഫീല് തരുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ നല്ലൊരു പ്രൊഡക്റ്റ്. ഇത് ഓൾ സ്കിൻ ടൈപ്പിന് സ്യൂട്ടായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇതിന് റേറ്റ് എന്ന് പറയുന്നത് 75 രൂപയാണ്. 65 മില്ലി ആണ് ഇത് ഉണ്ടാവുക ഈ ഒരു ട്യൂബിനകത്ത് കേട്ടോ. ഇത് മേടിച്ച് വെച്ചിരുന്ന ബിക്കോസ് നമുക്കൊരു പെട്ടെന്ന് ഇപ്പോൾ ഒരു ഫംഗ്ഷൻ വരെ നമുക്ക് പാർലറിൽ പോകാൻ പറ്റാത്തൊരു സാഹചര്യം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും ഇങ്ങനെ ഒരു ഫേസ് പാക്ക് ഉള്ളത് നമ്മുടെ കയ്യിലുള്ളത് എപ്പോഴും നല്ലതായിരിക്കും. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇപ്പോൾ എനിക്ക് യൂസ്ഫുള്ളായിട്ട് എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. എനിക്കിപ്പോൾ പെട്ടെന്നൊരു ഫംഗ്ഷൻ വന്നപ്പോൾ ഞാൻ മേടിച്ചതാണ് ഈ പ്രൊഡക്റ്റ്. അങ്ങനെ യൂസ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്കത് നന്നായിട്ട് തോന്നി. അതിന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് കേട്ടോ. പിന്നെ നമ്മളത് യൂസ് ചെയ്യുമ്പോൾ ആഴ്ചയിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ ആഴ്ചയിൽ 2-3 ദിവസം അങ്ങനെ അടുപ്പിച്ച് യൂസ് ചെയ്യരുത്. ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ഇത് ഫേസിലിട്ടിട്ട് നമ്മൾ കണ്ണിൻ്റെ ഏരിയയിൽ ഇടരുത് കേട്ടോ. കണ്ണിൻ്റെ ഏരിയ വിട്ടിട്ട് ബാക്കിയുള്ള ഏരിയയിലൊക്കെ ഇട്ടിട്ട് 15 മിനിറ്റ് ഡ്രൈ ആവാനായിട്ട് വെക്കുക. അതിനുശേഷം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. ആദ്യം തന്നെ ഫേസ് എപ്പോഴും നമ്മൾ നല്ലോണം ക്ലീൻ ആക്കി വെച്ചിരിക്കണം. എന്ത് പാക്ക് ഇടുമ്പോഴും ഫേസ് നല്ലോണം ക്ലീൻ ആക്കി വെക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പപ്പായ natureessence പപ്പായ ഫേസ് വാഷിന് എനിക്ക് തോന്നിയിട്ടുള്ള ഗുണങ്ങളെന്നൊക്കെ പറയാൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഈ നേച്ചേഴ്സിൻ്റെ പ്രൊഡക്റ്റ് ആരെങ്കിലും മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് മേടിക്കാം. നല്ലൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് പറഞ്ഞ പോലെ തന്നെ പാച്ച് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിലും നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബൈ.